ചങ്ങനാശ്ശേരി അതിരുപ്പുഴയുടെ മുൻ മെത്രോപൊലീത്ത കാലം ചെയ്ത മാർ ജോസഫ് പൗത്തിലിന്റെ സംസ്കാര കർമ്മങ്ങൾ വൻ ചെന്നാവലിയുടെ സാന്നിധ്യത്തിൽ നടന്നു. സംസ്കാര ചടങ്ങുകൾക്ക് മുന്നോടിയായി ചങ്ങനാശ്ശേരിയിൽ വിലാപയാത്ര നടന്നു. ആയിരങ്ങൾ വിലാപയാത്രയിൽ പങ്കുചേർന്ന് മുൻ അതിരൂപത അധ്യക്ഷന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പെരുന്തോട്ടത്തിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും മൃതസംസ്കാര ശുശ്രൂഷകളുടെ ഒന്നാം ഭാഗവും നടന്നു. തുടർന്ന് ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര അതിരൂപത ഭവനിൽ നിന്ന് ആരംഭിച്ച് സെൻട്രൽ ജംഗ്ഷൻ വഴി മാർക്കറ്റ് ചുറ്റി മെത്രോപൊലിത്തൻ പള്ളിയിലെത്തി. 1969 ദേവദാസൻ മാർ മാത്യു കാവുകാടിന്റെ മൃതശരീരവുമായുള്ള നഗരി കാണിക്കലിന് ശേഷം 54 വർഷങ്ങൾ കഴിഞ്ഞ് ചങ്ങനാശ്ശേരി നഗരം സാക്ഷ്യം വഹിക്കുന്ന അതിരൂപത അധ്യക്ഷന്റെ മൃതശരീരം വഹിച്ചുകൊണ്ടുള്ള ഈ വിലാപയാത്രയിൽ അതിരൂപതയിലെ 250 ഇടവകകളിൽ നിന്നും വൈദികർ, സന്യസ്തർ, കൈക്കാരന്മാർ, സംഘടനാ പ്രതിനിധികൾ, ഇടവക ജനങ്ങൾ എന്നിവർ സ്വർണക്കുരിശുകൾ, വെള്ളിക്കുരിശുകൾ, മുത്തുകുടകൾ എന്നിവ വഹിച്ചുകൊണ്ട് പങ്കെടുത്തു. ശുശ്രൂഷകൾക്ക് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കരുതിനാൽ മാർ ജോർജ് ആലഞ്ചേരി നേതൃത്വം നൽകി. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടവും മറ്റ് മെത്രാപൊലിത്തന്മാരും മെത്രാന്മാരും സഹകാർമ്മികരായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള, പശ്ചിമബംഗാൾ ഗവർണർ സി വി ആനന്ദ ബോസ്, മന്ത്രിമാരായ വി എൻ വാസവൻ, റോഷി അഗസ്റ്റിൻ, ആന്റണി രാജു, ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, എം എൽ എമാർ, എം പിമാർ, ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി എന്നിവർ അന്തിമോപചാരം അർപ്പിച്ചു. ഐഫോറിയോ ന്യൂസ്, ഏറ്റുമാനൂർ.